ഈ ഒരു കൂട് നമ്മൾ ഉണ്ടാക്കിയ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കിളികളെയും ബാക്കിയുള്ളതെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒന്ന് പരിചയപ്പെടുത്താനുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു കൂടാണ് നമ്മൾ ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കിയിട്ട് നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്ന കൂട്. അതിൽ നമ്മളടുത്തുള്ള കിളികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇത് ഫിഞ്ചസ് ആണ്, സീബ്ര ഫിഞ്ചും വൈറ്റ് ഫിഞ്ചും ആണത്. ഇവർ അഡൽട്ട് ആയിട്ടുള്ളതാണ്. ഇതിൽ ചുവപ്പ് ചുണ്ട് കാണുന്ന നല്ല റെഡ് കളറ് ചുണ്ടുള്ളതാണ് മെയില്, മറ്റേ വൈറ്റാണ് ഫീമെയില്. പിന്നെ നമ്മളടുത്തുള്ളത് ഇതേപോലെ തന്നെ ഫിഞ്ച് തന്നെയാണ്. ഇതിൻ്റെ ഫീമെയിൽ ഇപ്പം മുട്ടയിട്ട് കിടക്കുകയാണ്, അതുകൊണ്ടാണ് മെയിൽ മാത്രമേ ഇപ്പോൾ പുറത്തുള്ളൂ. ഫീമെയിൽ കൂട്ടിനകത്താണ്, ഈ ചട്ടിക്കകത്താണ് കൂടൊക്കെ ഉണ്ടാക്കിയാണ്ടല്ലേ. പിന്നെ ഇനി നമ്മളടുത്തുള്ളത് ബംഗാളി ഫിഞ്ചസ് ആണ്. ഇത് പേരല്ല, ഇത് രണ്ടും മെയിലാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത്. രണ്ടും സിങ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാത്തിനും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താന്നേ ഉള്ളൂ. ബാക്കിയുള്ള വീഡിയോസിൽ ഇതിൻ്റെ എല്ലാം അപ്ഡേഷൻ വരുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതിനെല്ലാം അപ്ഡേഷൻ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇനിയുള്ളത് നമ്മുടെ അടുത്ത് ഡയമണ്ട് ഡൗ ഉണ്ട്. അതിപ്പോൾ ബ്രീഡായി 2 കുട്ടികളുണ്ട്. കാണിച്ചു തരാം. ഇതിൽ ഈ ഒരു ആകാശനീല പോലത്തെ ഈ ഒരു കളറുള്ളതാണ്, ഈ ഒരു ഡാർക്ക് കളറുള്ളതാണ് മെയിൽ. വൈറ്റ് പോലെയുള്ളത് ഫീമെയിൽ. 2 കുട്ടികളും. ഇതാണ് നമ്മളെ കുട്ടികൾ. ഇവരിപ്പം 10-20 ദിവസം 15-18 ദിവസമായി ഇവർ വിരിഞ്ഞിട്ട്. ഇപ്പോൾ സ്വന്തമായിട്ട് ഫുഡെല്ലാം ചെറുതായിട്ടെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളടുത്തുള്ളതാണ് ജാവ. ഇത് അഡൽട്ട് ആയിട്ടുള്ളതാണ്, പക്ഷെ ബ്രീഡായിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ വാങ്ങിയിട്ട് ഏകദേശം 1 മാസം ആയിട്ടുള്ളൂ. ഇതിൽ ഈ ബ്ലാക്ക് പോലെയുള്ളതാണ് ഫീമെയിൽ, വൈറ്റ് മെയിലാണ്. പിന്നെ ഇനി നമ്മളടുത്തുള്ളത് ലവ് ബേർഡ്സ് ആണ്. ലവ് ബേർഡ്സ് 2 ജോഡിയാണ് ഉള്ളത്. അതിൽ 1 മുട്ട ഇട്ടിട്ടുണ്ട്. ഇതിലിപ്പോൾ കാണുന്ന ആ മഞ്ഞയും ഇതിൽ നടുക്കിയിരിക്കുന്ന ആ പച്ചയാണ് ഫീമെയിൽ. 2 ബ്ലൂ കളർ മെയിലാണ്. അതിപ്പോൾ എഗ്ഗ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രീൻ കളർ എഗ്ഗ് ചെയ്തതാണ്. ഈ കാണുന്ന കൂട്ടിലാണ് എഗ്ഗ് ഉള്ളത്. ഇത് ഫുൾ ടൈം ഇതിനകത്ത് തന്നെയാണ് ഉണ്ടാവല്. ഇപ്പം ഞാൻ ഇവിടെ നിന്ന് സൗണ്ടെല്ലാം വന്നപ്പം ജസ്റ്റ് പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മളുടെ ഈ ബേഡ്സിൻ്റെ എല്ലാ ബേഡ്സിൻ്റെയും നമ്മൾ അപ്ഡേഷൻ
വരുന്നതായിരിക്കും. ഭാവിയിൽ വീഡിയോസിലെല്ലാം നമ്മൾ ചെയ്യാൻ ശ്രമിക്കും മാക്സിമം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.